വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടോട് കൂടിയ സ്നാക്സ് കഴിക്കാനുള്ള കൊതി വരാറുണ്ടല്ലേ? അപ്പോൾ സ്പ്രിംഗ് റോളും പരിപ്പുവടയും മുട്ടബജിയും കട്ട്ലറ്റും പഴംപൊരിയും പിന്നെ ഉഴുന്നുവടയൊക്കെ കിട്ടുന്ന ഹൈക്കോർട്ട് റോഡിലുള്ള ചാരിയറ്റ് ഫുഡ് കോർട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. ഇവിടുത്തെ ചേട്ടന്റെ ചായയും കാപ്പിയും അടിക്കുന്ന സ്കില്ല് കണ്ടപ്പോൾ അതിൽ നിന്ന് തന്നെ തുടങ്ങാന്ന് വെച്ചു. ആൻഡ് രണ്ടും അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസിൽ നിന്നും ഓരോന്നെടുത്തു. ആൻഡ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ കട്ട്ലറ്റും സ്പ്രിംഗ് റോളും പഴംപൊരിയാണ്. ഇവർക്ക് ലഞ്ച് ആൻഡ് ഡിന്നർ ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ നല്ല കിഡിലൻ സ്നാക്സ് കഴിക്കണമെങ്കിൽ ധൈര്യമായിട്ട് ചാരിയറ്റ് ഫുഡ് കോർട്ടിലേക്ക് വരാം. സോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഷെയർ ചെയ്യാം.